മാതാജിയാണ് അവിടെ ഞാൻ ചൊല്ലിക്കോട്ടെ. ഹരേ ആ, കൃഷ്ണ. എന്നാ ചൊല്ലിക്കോ. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. അധ്യായം 5 നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്ലോകം 26. ആ. തത്രാന്യോഹം കൃഷ്ണകഥാ പ്രഗായത അനുഗ്രഹേണ ശൃണവം മനോഹരാഃ താ ശ്രദ്ധയാമേനുപദം വിശൃണ്വതഃ പ്രിയശ്രവസ്യംഗമമാഭവദ്രുചിഃ. ശ്രീല പ്രഭാതക്ക് ജയ്. വിവർത്തനം. അല്ലയോ വ്യാസദേവ, ആ മഹാവേദാന്തികളുടെ സംസർഗത്താലും അവരുടെ കൃപയാലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവ ആകർഷകമായ ലീലകൾ അവരിൽ നിന്ന് ശ്രവിക്കുവാൻ സാധ്യമായി. അപ്രകാരം ശ്രദ്ധാപൂർവം ശ്രവിക്കുക വഴി പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് കേൾക്കാനുള്ള എന്റെ അഭിരുചി പടിപടിയായി വളർന്നുകൊണ്ടേയിരുന്നു. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം പ്രണാമം 5 മാതാജി. നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്ലോകം 27. തസ്മിൻ തഥാ ലപ്തരുചേർമഹാമതേ പ്രിയശ്രവസ്യ ഖലിതാമതിർമമ യയാഹമേതത് സദസത്സുമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം വരേ. വിവർത്തനം. ശ്രീലപ്രഭാതക്ക് ജി. അല്ലോ മഹാമുനെ, പരമദീപോത്തം പുരുഷനിൽ അഭിരുചി ആർജിച്ചയുടൻ തന്നെ ഭഗവത് ശ്രവണത്തിനുള്ള എന്റെ ശ്രദ്ധ പിൻവലിക്കാനാവാത്ത വിധം നിർവിഘ്നമായി തീർന്നു. എന്റെ ശ്രവണാഭിരുചി പുഷ്ടിപ്പെടവേ ഈ സൂക്ഷ്മവും സ്ഥൂലവുമായ ആവരണങ്ങളെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് എന്റെ അജ്ഞതയാൽ മാത്രമാണെന്നും വാസ്തവത്തിൽ ഭഗവാൻ ഞാൻ ഇരുവരും ദിവ്യശക്തിത്വങ്ങളാണെന്നും എനിക്ക് മനസ്സിലായി തുടങ്ങി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി ഉണ്ട്. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി പ്രണാമം. മാതാജി മാതാജി പറയുന്നത് പ്രണാമം. കേൾക്കുന്നില്ലല്ലോ. നമോ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. കൃഷ്ണപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം വാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീരാധാനന്ദ റിസ്കോൺ മംഗലാപുരം പ്രണാമം മാതാജി. ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ ഈ ശ്ലോകം ഒരാള് ചൊല്ലിക്കൊള്ളു. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. ഏതാവതാലം നനുശൂചിതേനെ ഗുണൈരസം അസാമാന്യ അതിശയാനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയേതോ വിഭൂതി രക്ഷ്യാംഗ്രിരേണും ജുഷതേ അനഭീപ്സോ ഹരേ കൃഷ്ണ. അനഭീപ്സോഹോ അനഭീപ്സോഹോ യസ്യാംഗ്രിരേണു യസ്യാംഗ്രിരേണും ജുഷതേ രക്ഷ്യാംഗിരേണും ജുഷതേ അനഭീപ്സതോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ്. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ അനന്തനും അമേയനുമാണെന്നും അദ്ദേഹത്തിന് തുല്യരായ ആരും തന്നെ ഇല്ലെന്നും ഇപ്പോൾ നിശ്ചയം വരുത്തിയിരിക്കുന്നു. തൽഫലമായ ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് പര്യാപ്തമാം വിധം ഉചിതമായി വർണ്ണിക്കാനുള്ള കഴിവില്ല. അതിശ്രേഷ്ഠരും ഉത്തുംഗരുമായ ദേവന്മാർക്ക് പ്രാർത്ഥനകളാൽ പോലും ഐശ്വര്യദേവതയുടെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പ്രീതി നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതേ ദേവത ഭഗവാൻ ആഗ്രഹിക്കാതിരുന്നിട്ട് കൂടി ഭഗവാന് തൻ്റെ സേവനം സമർപ്പിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഏതാണ്?
ലക്ഷ്മി ദേവി പോലും ഭഗവാനെ സേവിക്കാനായിട്ട് ഉത്സുകയാണ്. എന്നാൽ ഭഗവാൻ അത് ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ആ ദേവിയെ ദേവതന്മാരെന്ത് ചെയ്യുന്നു? ദേവി ദേവതന്മാരെല്ലാവരും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് കാത്തിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇച്ഛിച്ചില്ലെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു? ലക്ഷ്മി ദേവി ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു അല്ലെ? എപ്പോഴും പാദസേവ ചെയ്യുകയാണ് അല്ലെ? അതെ. അതേസമയം ആ ദേവിയെ എന്ത് ചെയ്യുന്നു? ആ ദേവിയുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് മറ്റ് ദേവി ദേവതമാർ ആ ദേവിയെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ എന്ത് ചെയ്യുന്നു? ദേവിക്ക് സേവനം അർപ്പിക്കുന്നു. അപ്പൊ നമ്മൾ പ്രഭുപാദർ പറയാറുണ്ട്, ഇതാണ് നമ്മൾ ലക്ഷ്മി ദേവി എല്ലാവരും പൂജിക്കും. എന്തിനു വേണ്ടിയിട്ട്? ധനമൊക്കെ ഉണ്ടാകും, സമ്പത്ത് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അല്ലെ? ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. ഭഗവാന് എന്ത് ചെയ്യുന്നു? മറക്കുന്നു. അപ്പൊ നമ്മൾ ഭൗതികതയിലായത് കാരണം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാ? സമ്പത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഐശ്വര്യം നേടുന്നതിന് വേണ്ടിയിട്ട്. ഐശ്വര്യം എന്ന് പറയുമ്പോൾ സമ്പദ് സമൃദ്ധി അല്ലേ? അതിനു വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയെ മാത്രം ആരാധിക്കും എന്ന് ചിലരങ്ങനെ ലക്ഷ്മി വെച്ച് ആരാധിക്കും അല്ലേ? നമ്മളാണെങ്കിൽ എന്താ രാധാകൃഷ്ണനെയാണ് ആരാധിക്കുന്നത് അല്ലേ? അപ്പൊ ലക്ഷ്മി ദേവിയുണ്ട്, ഭഗവാനും ഉണ്ട്. അപ്പൊ രണ്ടുപേരെയായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ്? ലക്ഷക്കണക്കിന് എന്താണ് ലക്ഷ്മിമാരുണ്ടല്ലേ അവിടെ? എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലല്ലേ? എന്നിട്ടും പ്രധാന ലക്ഷ്മി എന്ത് ചെയ്യുന്നു? ഭഗവാനെ സേവിക്കാനായിട്ട് എപ്പോഴും തയ്യാറായിട്ട് ഭഗവാനിൽ നിന്ന് മാറിപ്പോകാതെ തന്നെ ഇങ്ങനെ എപ്പോഴും കൂടെ ഉണ്ടാകും എന്നാണ്. ഹരേ കൃഷ്ണ. ഭാവാത്തുൽ ശില പ്രഭുപാദർക്ക് ജയം. അപ്പം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് ഇവിടെ സ്ഥാപിക്കുന്നത് അല്ലെ? ശ്രുതികൾ അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷൻ അഥവാ പരമേശ്വര പരബ്രഹ്മത്തിന് ഏതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല, ഒന്നും ചെയ്യുകയും വേണ്ട, അതേപോലെ ഒന്നും ആവശ്യവുമില്ല അല്ല? എല്ലാത്തിൻ്റെയും നിയന്താവാണ്, എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവാണ്. അപ്പൊ ഭഗവാന് പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല. അദ്ദേഹത്തിന് തുല്യനായി ആരും തന്നെ ഇല്ല. മാത്രവുമല്ല, അദ്ദേഹത്തെ വെല്ലാൻ ആർക്കും തന്നെ സാധ്യവുമല്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഓവർകം ചെയ്യാനായിട്ടല്ലേ ആരും തന്നെ ഇല്ല. അദ്ദേഹത്തിന് തുല്യനായിട്ടുമില്ല. നമ്മൾ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ പഠിച്ചു. ഏതാ? ജന്മാതിശയതോ അന്യയാതിതരത. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതെ, സ്വരാടാണ്, സ്വതന്ത്രനാണ്. അദ്ദേഹത്തിന് മുകളിലും ആരും തന്നെ ഇല്ല. അദ്ദേഹമാണ് സർവസ്വതന്ത്രൻ, എല്ലാത്തിൻ്റെയും നിയന്താവ്, എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവെന്ന് നമ്മളതിൽ പഠിച്ചു. അതായത് അദ്ദേഹത്തിന് സമനായോ അതീതനായോ ആരുമില്ല. ഭഗവാൻ അജയ്യനാണ് എന്ന് വെച്ചാൽ വേറെ ആർക്കും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് അനന്ത ശക്തികളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയും ക്രമനിബദ്ധമായി അദ്ദേഹത്തിൻ്റെതായ സ്വാഭാവിക രീതിയിലും യഥോചിതമായി നിർവഹിക്കപ്പെടുന്നു. അപ്പം ശക്തിമാനാണ്, എല്ലാവരെക്കാളും ശക്തിയുള്ളതാണ് അല്ലെ? ഭഗവാന്റെ ശക്തി അളക്കാൻ പറ്റാത്തതാണ്, അമേയമാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ അദ്ദേഹം എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അല്ലെ? ക്രമനിബദ്ധമായാണ്. അപ്പൊ എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കുന്നു എന്നാണ്. നാച്ചുറൽ രീതിയിൽ സ്വാഭാവികമായി തന്നെ കാലാകാലങ്ങളിൽ യഥോചിതമായി നടക്കേണ്ടതെല്ലാം അതാത് സമയങ്ങളിൽ നടക്കുന്നു എന്നാണ്. എല്ലാം ഭഗവാൻ വേണ്ട വിധത്തിൽ എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ നമുക്ക് തന്നെ അറിയാം. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം ശരിയായിട്ട് വന്നിട്ടില്ല എങ്കിലും ജനിച്ചപ്പോഴോ ജനിച്ചതിന് ശേഷമോ നമ്മൾ അബ്നോർമൽ എന്ന് പറയും അല്ലേ? അപ്പം നമ്മളതിനെ എന്താണ്, നമുക്കെന്തോ പന്തികേടുണ്ട് എന്നുള്ളത് നമ്മൾ വികലാംഗ അല്ലെങ്കിൽ വികലാംഗൻ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെല്ല് തന്നെ ഏതാണ് ശരിയായിട്ടുള്ള ആ സിസ്റ്റത്തിനനുസരിച്ച് വന്നില്ലെങ്കിൽ നമുക്ക് പല പല അസുഖങ്ങളൊക്കെയാണ്. അപ്രകാരം പരമദിവോത്തമ പുരുഷൻ സ്വയം സമ്പൂർണനാകുന്നു. അപ്പൊ എല്ലാം തികഞ്ഞ ഏതാണ് ജീവജാലങ്ങളെയാണ് ആര് സൃഷ്ടിക്കുന്നത് പോലും ഭഗവാന്റെ സൃഷ്ടിയിൽ പെടുന്നത് പോലും എന്നാണ്. ആകയാൽ അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഉത്തുംഗ ദേവന്മാരെ ഉള്ളവരിൽ നിന്നും യാതൊന്നും തന്നെ അഥവാ ഏതൊരു സഹായവും സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാൻ എല്ലാം തികഞ്ഞവനായതുകൊണ്ട് ആരുടെയും ബ്രഹ്മാവിൻ്റെ പോലും സഹായം ആവശ്യമായിട്ട് വരുന്നില്ല. മറ്റുള്ളവർ ഐശ്വര്യദേവതയുടെ ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആഗ്രഹിക്കുന്നു അഥവാ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നുവെങ്കിലും അത്തരം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാൻ ഐശ്വര്യദേവത വിസമ്മതിക്കുന്നു. അപ്പൊ ഐശ്വര്യദേവതയെ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച ഐശ്വര്യദേവത എന്ത് ചെയ്യുന്നില്ല? അനുഗ്രഹം ചൊരിയുന്നില്ല. ഭഗവാനെയും കൂടെ പ്രാർത്ഥിച്ചാൽ, കാരണം എന്താ? ശക്തി മുഴുവൻ ആരിലാണ് കുടികൊള്ളുന്നത്? ഭഗവാനിലാണ് അല്ലേ?
ഭൗതിക ലോകത്തെ ആദ്യ ജീവവ്യക്തിയായ ബ്രഹ്മദേവനെ പരമദിവ്യോത്തമ പുരുഷൻ ഗർഭോദകശായ വിഷ്ണുഭാവത്തിൽ തന്നെ സേവിക്കുന്നതിൽ ശാശ്വതമായി നിരതയായ ഭാഗ്യദേവതയുടെ ഗർഭത്തെ ഉദ്ഭൂതനാക്കാതെ സ്വനാഭിയിൽ നിന്നും ഉത്ഭവിക്കുന്ന താമരത്തണ്ടിൽ ഹേതുഭൂതനാക്കി. അപ്പൊ ലക്ഷ്മി ദേവിയുടെ സാധാരണ നമ്മളെന്താണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത് ആരാണ്? ആ ഭാര്യയും ഭർത്താവും കൂടെയുള്ള സംബന്ധത്തിലാണ് അല്ലേ? ഇവിടെ ആണെങ്കിലോ ഭാര്യയായിട്ട് വരുന്ന ലക്ഷ്മി ദേവിയുടെ സഹായമില്ലാതെ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ആര് ജനിച്ചു? ആദ്യത്തെ ജീവനായ ബ്രഹ്മദേവൻ ജനിച്ചു. അപ്പൊ അതിനു പോലും ദേവിയുടെ ഏതാണ് സഹായം നേടിയില്ല അല്ലെ? ഇവയൊക്കെ ഭഗവാന്റെ പരമസ്വാതന്ത്ര്യത്തെയും പരിപൂർണതയെയും കുറിച്ചുള്ള ചില ദൃഷ്ടാന്തങ്ങളാണ്. അപ്പൊ സ്വരാടാണ് എന്നുള്ളതും കംപ്ലീറ്റ് അല്ലെ, പൂർണ്ണമത അല്ലെ, എപ്പോഴും പരിപൂർണനാണ് എന്നതിന്റെ തെളിവുകളാണ് ഇവയൊക്കെ. അപ്പം ബ്രഹ്മദേവനും സൃഷ്ടിക്കാൻ പോലും ലക്ഷ്മി ദേവിയുടെ സഹായം നേടിയില്ല. അദ്ദേഹത്തിന് ഏതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല എന്നത് അദ്ദേഹം അമൂർത്തകനെന്ന് അഥവാ നിർവ്യക്തികനെന്ന് അഥവാ വ്യക്തിശൂന്യനെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ഒന്നും ഇരിക്കുന്നത് വ്യക്തിരൂപം ഇല്ലാത്തത് കൊണ്ടാണ് എന്നാരും കരുതണ്ട. വ്യക്തിരൂപം എന്താണ്? വ്യക്തിശൂന്യനാണ് എന്ന് വിചാരിക്കേണ്ട. അപ്പൊ രൂപമില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ആരെ പോലെ അവ്യക്തിഗതവാദികൾ അങ്ങനെയാണ് പറയുന്നത് അല്ലേ? അവര് ചിന്തിക്കുന്നത് പോലെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഭഗവാന് രൂപമില്ല എന്നല്ല അർത്ഥമാക്കുന്നത്. ശാരീരികമായ പ്രയത്നം അഥവാ സ്വപ്രയത്നം കൂടാതെ സ്വ ഇച്ഛയാൽ മാത്രം സർവ്വതും നിർവഹിക്കാൻ തക്ക വിധം ഭാവനാതീതമായ ശക്തിയിൽ അതീന്ദ്രനായി പരിപൂരിതനാണ് ഭഗവാൻ. അപ്പൊ എന്താണ്? സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം പ്രയത്നം കൊണ്ട് എല്ലാം ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കുന്നു? ഭഗവാന് സാധിക്കുന്നു. ഏത് തലത്തിലാണ്? അതീന്ദ്രിയ തലത്തിൽ അദ്ദേഹം നിലനിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സ്വന്തം മായാശക്തിയാൽ, യോഗമായയുടെയോ അല്ലെങ്കിൽ ഇവിടെ യോഗമായയുടെ ശക്തിയാലാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ യോഗമായയുടെ ശക്തിയാൽ ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ആകയാൽ ഭഗവാനെ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും അധിപൻ എന്ന് വിശേഷിപ്പിക്കും. നമ്മൾ ഭഗവത്ഗീതയിലും യോഗേശ്വരനെ കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പൊ എന്താണ്? എല്ലാ യോഗശക്തികളും അതിൻ്റെ എല്ലാ ശക്തിയുടെ ഉറവിടമാണ് ഭഗവാൻ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഭഗവാന് ആരുടെയും സഹായം ആവശ്യമായിട്ട് വരുന്നില്ല. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാപിയത്പാദനഖാവശിഷ്ടം ജഗദ്വിരിഞ്ചോ അർഹണാംഭഃ ശേഷം പുനാത്യ അവിടെ വരുന്നത് പുനാദി അന്യതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥഃ അഥാപിയത്പാദനഖ അവസൃഷ്ടം ജഗദ്വിരിഞ്ചോ ഉപഹൃത അർഹണാംഭ എന്നാണ്. സ്വഈശം അതാണ് ശേഷം. സ്വഈശം പുനാദി അന്യതമോ കുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദ അർത്ഥഃ. കൃഷ്ണ ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അഥാപിയത്പാദനഖാവസൃഷ്ടം ജഗദ്ദിരിഞ്ചോ ബഹൃദാർഹണാംബഃ ശേഷം പുനാത്യന്നതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശീലപ്രഭുപാദർക്ക് അതാ ആകയാൽ നിശ്ചയമായും യത് ആരുടെ പാദനഖങ്ങൾ അവസൃഷ്ടം ഉദ്ഭവിക്കുന്നു ജഗത് വിശ്വപ്രപഞ്ചം വിരിഞ്ച ബ്രഹ്മാവ് ഉപഹൃത ശേഖരിച്ചു അർഹണ ആരാധിക്കുക അംഭ ജലം സമേതം ഈശം ശിവൻ പുനാദി പവിത്രമാക്കുന്നു അന്യതമ മറ്റാരാണ് മുകുന്ദാത് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ കഹ ആര് നാമം ലോകേ ഈ ലോകത്ത് ഭഗവത് പരമപുരുഷൻ പദസ്ഥാനം അർത്ഥ മൂല്യം. അപ്പൊ ഭഗവാൻ അല്ലാതെ വേറെ ആരാണ്? ശ്രീകൃഷ്ണൻ അല്ലാതെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അല്ലാതെ ആരാണ് ഭഗവാൻ എന്ന് വിളിക്കപ്പെടാൻ അർഹനായിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ആരൊക്കെ സേവിക്കുന്നു? ഈശൻ ശിവനും പിന്നെ ആരാണ്?
ബ്രഹ്മാവ് വിരിഞ്ചൻ അല്ലെ, വിരിഞ്ചനും ഈശനും ആരെ സേവിക്കുന്ന? ഭഗവാനെ സേവിക്കുന്ന. ഭഗവാൻ, അതെ, ഭഗവാന്റെ എന്താ കാലിൽ നിന്ന്, നഖത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ജലം, ഗംഗാജലം ശേഖരിച്ച് രണ്ടുപേരും ഭഗവാനെ പൂജിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ വിവർത്തനശീല പ്രഭുപാദർക്കിന്റെ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ ആരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തികച്ചും അർഹനായിട്ടുള്ളത്? അപ്പൊ എല്ലാ പുരുഷന്മാരിൽ വെച്ചും ശ്രേഷ്ഠനായ പുരുഷൻ, അതാണ് പരമപുരുഷൻ അല്ലെ. പരമ എന്ന് വെച്ചാൽ ശ്രേഷ്ഠൻ. അപ്പൊ എല്ലാ പുരുഷന്മാരിൽ വെച്ചും ശ്രേഷ്ഠനായത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നാണ്. വേറെ ആർക്കും അതിന് അർഹതയില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദനഖങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ജലം ശിവൻ ആരാധനീയമായ സ്വാഗതം അരുളുവാനായി ബ്രഹ്മാവ് ശേഖരിച്ചു. അതേ ജലം ഗംഗ ശിവൻ ഉൾപ്പെടെയുള്ള സമഗ്ര പ്രപഞ്ചത്തെയും പരിശുദ്ധമാക്കുന്നു. അപ്പൊ ആരാണ് ത്രിമൂർത്തികളിൽ ആരാണ് വരുന്നത്? ശിവനും പിന്നെ ആരും? ബ്രഹ്മാവ് അല്ലെ. ബ്രഹ്മാവ് അവരുൾപ്പെടെ സകല പ്രപഞ്ചത്തെയും എന്ത് ചെയ്യുന്നു? പരിശുദ്ധമാക്കുന്നത് ഭഗവാന്റെ പാദനഖങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാജലമാണ്. അപ്പൊ ഭഗവാനാണ് ത്രിമൂർത്തികളിലും ആരാണ് ശ്രേഷ്ഠനായിട്ട് വരുന്നത്? വിഷ്ണു അല്ലെ. ആ വിഷ്ണുവാണ് ത്രിമൂർത്തികളിലും ഏറ്റവും ശ്രേഷ്ഠൻ. ആ വിഷ്ണു തന്നെയാണ് ആരാ? മഹാവിഷ്ണുവായ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് അജ്ഞന്മാരാൽ വേദശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള അസംഖ്യം ദേവന്മാരുടെ സങ്കല്പം തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഭഗവാൻ ദ്വൈതനല്ലാത്ത ഏകനും അതേസമയം അസംഖ്യം രൂപങ്ങളിൽ അഥവാ നിരവധി രീതികളിൽ സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഏകനാണ്. അതേസമയം എന്ത് ചെയ്യുന്നു? ആവശ്യമനുസരിച്ച് ഭഗവാൻ ഓരോ വിസ്തരണങ്ങൾ എടുക്കുകയും ചെയ്യുന്നു അല്ലെ. ഈ പരമാർത്ഥത്തെ വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭഗവാൻ എന്താണ്? ഏകനാണ് എന്നുള്ളത് ഏതിൽ പറയുന്നുണ്ട്? വേദങ്ങളിലും പറയുന്നുണ്ട്. അതേസമയം അദ്ദേഹം പല പല രൂപങ്ങൾ എടുക്കുകയും ചെയ്യും. ഭഗവാന്റെ അത്തരം വിസ്തരണങ്ങൾ അനന്തമാണ്, എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. എന്നാൽ അവയിൽ ചിലത് ജീവസത്തകളും ആകുന്നു. ആരാണ് ജീവസത്ത? ആരാണ്? മൂന്നിതിൽ പറയുന്ന അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി അല്ലെ. തടസ്ഥ ശക്തി ഭഗവാന്റെ ഏതായിട്ട് വരുന്നു? ഒരു ജീവസത്ത ഒരു വിസ്തരണമായിട്ടാണ് പറയുന്നത്. കാരണം എന്താ? അംശമാണ്, ഭഗവാന്റെ അംശമായിട്ട് വരുന്നത് കൊണ്ട്. ജീവസത്തകൾ ഭഗവാന്റെ പൂർണ്ണ അധികാരമുള്ള വിസ്തരണങ്ങളെ പോലെ അത്രത്തോളം ശക്തരല്ല. ആകയാൽ രണ്ടു വിധത്തിലുള്ള വിസ്തരണങ്ങളുണ്ട്. അപ്പൊ എന്താണ്? ജീവസത്തകൾ ഭഗവാനെ പോലെ ശക്തിയില്ല അല്ലെ. ഏറ്റവും കൂടുതൽ പോയാൽ നമുക്ക് 78%, അതായത് അങ്ങേറ്റ ശുദ്ധഭക്തരാകുമ്പോഴാണ് 78% ശക്തി നമുക്ക് ആർജിക്കാൻ സാധിക്കുക എന്നാണ്. അപ്പൊ രണ്ടു തരം വിസ്തരണങ്ങളാണ്. അപ്പൊ ജീവസത്തകളും വിസ്തരണമാണ്. അതേസമയം ഇവിടെ ബ്രഹ്മാവ് പൊതുവെ ജീവസത്തകളിൽ ഒരാളാകുന്നു. എന്നാൽ ശിവൻ ഭഗവാനും ജീവസത്തകൾക്കും മധ്യേയുള്ള മാധ്യമമാകുന്നു. അപ്പൊ ബ്രഹ്മാവ് ഏതാണ്? ജീവസത്തയാണ്. എന്നാൽ ഇവിടെ ഇതാണ് ഒരു പടി ഉയർന്ന സ്ഥാനമാണ് ആർക്ക് കിട്ടിയിട്ടുള്ളത്? ശിവന്. കാരണം എന്താണ്? ശിവഭഗവാൻ, നമ്മൾ ഭഗവാൻ എന്ന് പറയല്ലേ. ശിവന് 84% ശക്തി നേടാനായിട്ട് സാധിക്കുമെന്നാണ്. മറ്റത് 78 ആണെങ്കിൽ ശിവന് 84% നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ശിവൻ മറ്റുള്ളവരിൽ നിന്നും ഉയർന്ന തലത്തിലാണ്. ദേവന്മാരിൽ വെച്ച് ഏറ്റവും പ്രമുഖനായ ശിവനും ബ്രഹ്മാവും പോലും ഒരിക്കലും പരമദിവ്യോത്തമ പുരുഷൻ വിഷ്ണു ഭഗവാന് സമാനമായോ അതീതരോ അല്ല. അപ്പൊ സമന്മാരുമല്ല, അതീതരുമല്ല. ബ്രഹ്മാവ് ശിവനും പോലും ത്രിമൂർത്തികൾ എന്ന് പറയുന്നെങ്കിലും ഐശ്വര്യദേവതയായ ലക്ഷ്മി, ബ്രഹ്മാവ്, ശിവൻ എന്നിങ്ങനെ അതിശക്തരായ സർവദേവന്മാരും വിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കുന്നതിൽ അഥവാ ആരാധിക്കുന്നതിൽ നിരതരായിരിക്കുന്നു. അപ്പൊ ഇവിടെ രണ്ടു തരം ഏതാണ് വിസ്തരണങ്ങളിൽ? ഒന്നേതാണ് ബ്രഹ്മാവ്, വേറൊന്ന് ഏതാണ്? ശിവൻ അല്ലെ. ബ്രഹ്മാവ് ഒരു ജീവസത്തയിലാണ് പെടുന്നത്, ഏറ്റവും ശ്രേഷ്ഠമായ ജീവസത്തയാണ്. എന്നാൽ അതിനേക്കാൾ ഉയർന്ന സ്ഥാനം ആർക്കുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അത് മറന്നു പോകുന്നത്. അപ്പൊ എല്ലാവരും ശിവനാണ് ഏറ്റവും വലിയ ഭക്തൻ അല്ലെ. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായിട്ടാണ് ശിവനെ കണക്കാക്കുന്നത്.
അപ്പൊ എല്ലാവരും എന്താണ് ശ്രീകൃഷ്ണനെ സേവിക്കുന്നതിൽ നിരതരായിരിക്കുന്നു. ആകയാൽ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുകുന്ദനേക്കാൾ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനേക്കാൾ അത്യന്തം ശക്തരായവർ ആരാണ്? അപ്പൊ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭാഗ്യദേവതയായ ലക്ഷ്മിയും ബ്രഹ്മാവ് ശിവന് സ്വച്ഛന്ത ശക്തരല്ല, അവർ സ്വയമായിട്ട് ശക്തരല്ല. അവർക്ക് ശക്തി ആര് നൽകുന്നതാണ്? ഭഗവാൻ നൽകുന്ന ശക്തിയെ ആർക്കുള്ളൂ? ലക്ഷ്മി ദേവിക്ക് പോലും ഉള്ളൂ. അപ്പൊ എല്ലാവരെയും സമ്പന്നരാക്കാനുള്ള ശക്തി ലക്ഷ്മി ദേവിക്ക് നൽകുന്നതും ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ബ്രഹ്മാവിന് സൃഷ്ടികർമ്മം നടത്താനും ശിവന് സംഹാരം നടത്താനും എല്ലാമുള്ള അനുവാദവും ശക്തിയും പകർന്നു നൽകുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അവരെല്ലാം പരമപുരുഷന്റെ വിസ്തരണങ്ങളെ പോലെ മാത്രം ശക്തരും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതരുമാണ്. അപ്പൊ എന്താണ് വിസ്തരണങ്ങളെ പോലെ എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ വിസ്തരണത്തെ പോലെ ശക്തരാണ് എന്നാണ്. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഭഗവാന് സമമായിട്ടുള്ള ശക്തി അവർക്കില്ല. പിന്നെ ഏതുമാണ്? എപ്പോഴും ഭഗവാനെ സേവിക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള കർത്തവ്യങ്ങൾ അവർ നിറവേറ്റുമ്പോൾ യഥാപോലെ നിറവേറ്റുമ്പോൾ അതും ഭക്തിയോടെ ഒരു സ്വന്തമായിട്ട് താല്പര്യങ്ങളൊന്നും ഇല്ലാതെ നടത്തുമ്പോൾ അതെന്തായിട്ട് കണക്കാക്കുന്നു? അതീന്ദ്രിയ പ്രേമയുധ സേവനമായിട്ട് കണക്കാക്കുന്നു. അപ്പൊ ബ്രഹ്മാവ് നടത്തുന്ന സൃഷ്ടികർമ്മവും ശിവൻ നടത്തുന്ന സംഹാരവും എല്ലാം എന്താണ്? അതീന്ദ്രിയ പ്രേമയുധ സേവനമായിട്ടാണ് കണക്കാക്കുന്നത്. ആകയാൽ അവരും ജീവസത്തകളാകുന്നു. കാരണം എന്താണ്? ഭക്തിയുധ സേവനത്തിലാണ് അവർ നിരതരായിരിക്കുന്നത്. ആരാധനീയ ഭഗവത് ഭക്തരുടെ 4 സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്, നമുക്കറിയാം അല്ലെ. അവയിൽ ബ്രഹ്മസമ്പ്രദായം, രുദ്രസമ്പ്രദായം, ശ്രീ സമ്പ്രദായം എന്നിവ യഥാക്രമം ബ്രഹ്മാവ്, ശിവൻ, ലക്ഷ്മി എന്നിവരിൽ നിന്നും നേരിട്ട് അവരോഹണം ചെയ്തതാകുന്നു. അപ്പൊ എന്താണ്? അവരിൽ നിന്ന് ആരിൽ നിന്നൊക്കെയാണ്? ബ്രഹ്മാവ്, ശിവൻ, രുദ്രസമ്പ്രദായം, ശിവൻ, ശ്രീ സമ്പ്രദായം, ലക്ഷ്മി ദേവി. ഈ 3 പേരുടെ കാര്യം നമ്മൾ ഇതുവരെ വായിച്ചു വന്നതല്ലേ. അപ്പൊ അവരുടെ 3 പേരുടെ പേരിലും ഉള്ള സമ്പ്രദായം ഉണ്ട്. പിന്നെ ഭഗവത് ഭക്തരുടെ സമ്പ്രദായം. അതിൽ നമ്മൾ ഏതിലാ നിൽക്കുന്നത്? ബ്രഹ്മസമ്പ്രദായത്തിൽ അല്ലെ. അപ്പൊ ഇതിന് പുറമെ അവർ നേരിട്ട് അവരോഹണം എന്ന് വെച്ചാൽ ഭഗവാനിൽ നിന്ന് ശക്തി ആർജിച്ച് വന്നവരാണ് എന്നാണ്. മുകളിൽ പ്രസ്താവിച്ച 3 സമ്പ്രദായങ്ങൾക്ക് പുറമെ സനാതനകുമാരന്മാരിൽ നിന്നും അവരോഹണം ചെയ്ത ഈ കുമാര സമ്പ്രദായം എന്നൊരു 4ാമത്തെ സമ്പ്രദായം കൂടെ ഉണ്ട്. 4 കുമാരന്മാരിൽ നിന്ന് ഉത്ഭവിച്ച, അവർക്ക് ശക്തി നൽകി അവരിൽ നിന്ന് ഉത്ഭവിച്ച വേറൊരു സമ്പ്രദായം കൂടെ ഉണ്ട്. അങ്ങനെ 4 ഭക്ത സമ്പ്രദായങ്ങൾ ഉണ്ട് വൈഷ്ണവ മതത്തില്. യഥാർത്ഥമായ 4 സമ്പ്രദായങ്ങൾ ഇപ്പോഴും ഇതുവരെയും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഔചിത്യനിഷ്ഠയോടുകൂടി ഏർപ്പെട്ടിരിക്കുന്നു. അവർ തമ്മിൽ ഒരു തർക്കവുമില്ല. 4 കൂട്ടരും ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ. മാത്രവുമല്ല അവരെല്ലാം തന്നെ മുകുന്ദനെ, ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിക്കുകയും മറ്റൊരു വ്യക്തിത്വ വിശേഷവും ഭഗവാന് സമാനരായോ അതീതരായോ ഇല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ഉന്നത സ്ഥാനം, ഏറ്റവും ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള പരമോന്നത സ്ഥാനം ഈ 4 വിഭാഗങ്ങളും എന്ത് ചെയ്യുന്നു? അംഗീകരിച്ച് ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 22. അപ്പൊ ഭഗവാനുമായി അടുപ്പമുള്ള ധീരന്മാരെ കുറിച്ചുള്ള കാര്യമാണ് അടുത്ത് പറയുന്നത്. യത്ര അനുരുക്ത, അതാണ് യത്ര അനുരുക്ത സഹസൈവ ധീരം സം ഏവ, അതാണ് സഹസൈവ ധീരം വ്യപോഹ്യ ദേഹാദിഷു സംഘമൂഢം വ്രജന്തി തത്പരമ ഹംസം അന്ത്യം യസ്മിൻ അഹിംസോ ഉപശമ സ്വധർമ്മഃ എന്നാണ്. യത്രാനുരക്ത സഹസൈവ ധീര വ്യപോഹ്യ ദേഹാദിഷു സംഘമൂഢം വ്രജന്തി തത്പരമ ഹംസ്യമന്തം യസ്മിൻ അഹിംസോപശമ സ്വധർമ്മഃ. യസ്മിൻ അഹിംസോ ഉപശമ സ്വധർമ്മഃ. ആരെങ്കിലും വായിച്ചോളൂ.
കൃഷ്ണ മാതാജി വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 22. യത്രാനുരക്ത സഹസൈവ ധീര വ്യപോഹ്യ ദേഹാദിഷു സംഘമൂഢം വ്രജന്തി തത്കാരമഹംസ്യമന്ത്യം യസ്മിന്നഹിംസോപശമസ്വധർമ്മഃ. ഹരേ കൃഷ്ണ മാതാജി. അഹിംസോ ഉപശമ സ്വധർമ്മഃ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. എത്ര ആരോടാണോ അനുരക്ത, എത്ര അനുരക്ത അല്ലെ, അനുരക്തരായിരിക്കുന്നത്, സഹസ സഹസ വളരെ പെട്ടെന്ന്, ഏവ നിശ്ചയമായും, സഹസൈവ എന്ന് പറയുമ്പോൾ സഹസ ഏവ, ധീരന്മാർ, ആത്മനിയന്ത്രണമുള്ളവർ. ഹരേ കൃഷ്ണ. എന്താണ് വ്യപോഹ്യ, പരിത്യജിക്കുന്നു, വ്യപോഹ്യ പരിത്യജിക്കുന്നു, ദേഹ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും, ആദിഷു ബന്ധപ്പെട്ട, സംഘം സംസർഗം, ഊഢം കൈക്കൊള്ളുക, വ്രജന്തി ഗമിക്കുക, തത് ആ, പരമഹംസ്യം പാരമഹംസ്യം. പരമാണ് അത്. ഹരേ കൃഷ്ണ. തെറ്റാന്നേരം ഇവിടെയോ അത് തന്നെ ശ്ലോകത്തിലും. ഹരേ കൃഷ്ണ. പരമഹംസ്യം പരമ പരിപൂർണതാവസ്ഥ, അന്ത്യം അതിന് ഉപരിയായി, യസ്മിൻ ഏതിൽ, അഹിംസ ഉപശമ പരിത്യാഗം, സ്വധർമ്മ. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. ഭഗവാനുമായുള്ള ബന്ധം ദൃഢീകൃതമായ ആത്മനിയന്ത്രണമുള്ള ധീരന്മാർ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ഭൗതിക ബന്ധനങ്ങളും, അതായത് സ്ഥൂലമായ ശരീരവും സൂക്ഷ്മമായ മനസ്സും ഉൾപ്പെടെയുള്ള എല്ലാം ഉപേക്ഷിച്ച് അക്രമരാഹിത്യത്തിനും അഹിംസയ്ക്കും ആത്മപരിത്യാഗത്തിനും വളരെ പ്രാധാന്യമുള്ള സന്യാസ ജീവിതക്രമത്തിന്റെ പരമപരിപൂർണതയ്ക്കായി തൽക്ഷണം ഗമിക്കുന്നു. അപ്പൊ ഇവിടെ ധീരന്മാർ ആരാ? നമ്മൾ ഉപദേശാമൃതത്തിലാണോ ഏതെല്ലാം പഠിച്ച? ഈശോപനിഷത്തിലാ പഠിച്ചത്? ആരാണ് ധീരഹ എന്ന് പഠിച്ച്? എല്ലാ 6 കാര്യങ്ങൾ ത്യജിക്കാൻ പറ്റുന്ന ആളിനെ. അപ്പൊ ഉപദേശാമൃതത്തിലല്ലേ? ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചു. ആ ആളിനെയാണ് ധീരൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഗുരുവായിട്ട് ആകാൻ യോഗ്യനായ ആള് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു. ആ ധീരനാണ് ഗുരു ആകാൻ യോഗ്യനായിട്ടുള്ള ആള് തന്നെയാണ് ഇവിടെ ഏതായിട്ട് മാറുന്ന സന്യാസ ജീവിതം എന്താണ് സ്വീകരിക്കുന്നത്. അപ്പൊ സന്യാസ ജീവിത ക്രമത്തിന്റെ പരമപരിപൂർണതയ്ക്കായി, ഏറ്റവും പരിപൂർണത കൈവരിക്കുന്നതായി അതിനായിട്ട് തൽക്ഷണം ഗമിക്കുന്നു. അപ്പൊ അയാൾ എന്താണ്? സ്ഥൂല ശരീരവും സൂക്ഷ്മമായ മനസ്സും. അപ്പൊ സ്ഥൂല സൂക്ഷ്മ, അതായത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ അല്ലേ, അതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ച ആളാണ് ആരായിട്ട് വരുന്നത്? അഹിംസാവാദിയായിട്ട് വരുന്നത് അല്ല. ആ ആളിനാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്ന? ആത്മപരിത്യാഗം നടത്താനായിട്ട്. അപ്പൊ ഭൗതികതയെല്ലാം ഉപേക്ഷിക്കാനായിട്ടും ഇവൻ മുക്തി പോലും ആഗ്രഹിക്കാത്ത ആളായിട്ട് മാറാനായിട്ട്, അങ്ങനെ മാറി ആരായിട്ട് മാറുന്നു? സന്യാസ ജീവിതത്തിൽ എവിടെ എത്തുന്നു? പരിപൂർണത കൈവരിക്കുന്നു. അതായത് അയാൾ ഏതിന് യോഗ്യനാകുന്നു? ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനായിട്ട് മാറുന്നു അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. പരമപരിപൂർണത എന്ന് പറയുമ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അയാൾ ഗമിക്കുന്നു, പോകുന്നു. അതിന് അയാൾ യോഗ്യനായിട്ട് മാറുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. ആത്മനിയന്ത്രണം ഉള്ളവർക്ക് മാത്രമേ പരമദിവ്യത്വം പുരുഷനുമായി ക്രമേണ സുദൃഢമായൊരു ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ എന്താണ്? എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞ് എല്ലാം പരിത്യജിക്കാനായിട്ട് സാധിക്കുന്ന ആള്, മനസ്സിനെയും ശരീരത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന ആള് എന്ത് ചെയ്യുന്നു? ആത്മനിയന്ത്രണത്തിൽ എത്താനായിട്ട് യോഗ്യനാകുന്നു. ആത്മനിയന്ത്രണം എന്നാൽ അനാവശ്യമായ അഥവാ വേണ്ടതിൽ കൂടുതൽ ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതൻ ആകാതിരിക്കുന്നത് എന്ന് അർത്ഥമാക്കുന്നു. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനത്തിന് ഉപേക്ഷിക്കാൻ പറ്റുന്ന ആളും
ശുഷ്കമായ ദാർശനിക വീക്ഷണങ്ങൾ മനസ്സിന്റെ ചഞ്ചലമായ അഥവാ കൗശലമേറിയ ഇന്ദ്രിയ ആസ്വാദനമാകുന്നു. അപ്പൊ മനസ്സിൽ ജ്ഞാനം നേടാനായിട്ട് ഫിലോസഫിയൊക്കെ പറയുന്നവർ അവരാരാണ്? ജ്ഞാനികളാണ് അല്ലേ? അപ്പൊ ജ്ഞാനികളും വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ജ്ഞാനം നേടണം അല്ലെങ്കിൽ താത്വികമായിട്ട് ഓരോന്ന് മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിക്കുന്നത് ഒരു തരത്തിലുള്ള ആസ്വാദനമാണ്, മാനസിക ആസ്വാദനമാണ് അല്ലെ? മനസ്സിലാണ് അത് വരുന്നത് അല്ലേ? ഏതാണ്? സൂക്ഷ്മ ഇന്ദ്രിയം, അതിലാണ് വരുന്നത്. അപ്പൊ അതും കൗശലമേറിയ ഇന്ദ്രിയ ആസ്വാദനം എന്നാണ് പറയുന്നത്. അപ്പൊ പുറത്ത് വരുന്നില്ല, അത് അകത്തുള്ളതാണ്, ആന്തരികമായിട്ടുള്ളതാണ്. അവിടെ ഇന്ദ്രിയ ആസ്വാദനം, മനസ്സെന്ന് പറയുന്ന ഇന്ദ്രിയത്തിന് ആസ്വാദനം കൊടുക്കുന്നത്, അതുകൊണ്ട് കൗശലമേറിയ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്ദ്രിയ ആസ്വാദനം ഒരുവനെ കൂരിരുട്ടിലേക്ക് നയിക്കുന്നു. എന്നാൽ ആത്മനിയന്ത്രണമുള്ളവർക്ക് ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധജീവിതത്തിൽ നിന്ന് മോക്ഷമാർഗത്തിലേക്ക് പുരോഗമിക്കുവാൻ കഴിയുന്നു. ആകയാൽ ഒരുവൻ അന്ധകാരത്തിലേക്കുള്ള പാത വെടിഞ്ഞ് ജ്ഞാനപ്രകാശത്തിന്റെ അഥവാ മോക്ഷമാർഗത്തിലേക്കുള്ള അഥവാ പരിത്രാണ പാതയിൽ മുന്നേറണമെന്ന് വേദങ്ങൾ അനുശാസിക്കുന്നു. ഇപ്പൊ ഇവിടെ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഫിലോസഫി അല്ല ഉദ്ദേശിക്കുന്ന, താത്വികമായിട്ടുള്ള അറിവല്ല ഉദ്ദേശിക്കുന്ന, പകരം ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ? ജ്ഞാനം, ആത്മാവ്, ഭഗവാൻ ആരാണ്? വിഭു എന്നുള്ള ആ അറിവ്, ഞാൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവ് കിട്ടിക്കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന് മോക്ഷമാർഗത്തിലേക്ക്, മുക്തിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാം, അല്ലെങ്കിൽ എല്ലാം പരിത്രാണ പാതയിലേക്ക് മുന്നേറാം എന്നാണ് പറയുന്നത്. എല്ലാം ത്യജിച്ച് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് അയാൾക്ക് സാധിക്കുന്നു എന്നാണ് വേദങ്ങൾ പറയുന്നത്. ആത്മനിയന്ത്രണം യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്നും കൃത്രിമമായി വിരമിപ്പിക്കുന്നതിലൂടെയല്ല. ആര് ചെയ്യുന്നത്? തപമാർഗത്തിൽ പോകുന്നവർ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? ഇന്ദ്രിയങ്ങളെയെല്ലാം എന്ത് ചെയ്യുന്നു? നിർബന്ധമായിട്ട് ഭൗതിക ആസ്വാദനത്തിൽ നിന്നും ഉള്ളിലേക്ക് വലിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത് അല്ലേ? നമ്മൾ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അഥവാ നിർത്തുന്നതിലൂടെ അല്ല, ഇന്ദ്രിയങ്ങളെ ആസ്വാദനങ്ങളിൽ നിന്നും വിരമിപ്പിക്കുന്നതിലൂടെ അല്ല, നിർത്തുന്നതിലൂടെ അല്ല, മറിച്ച് പരമപുരുഷനെ സുദൃഢമായൊരു ബന്ധം സ്ഥാപിച്ച് ഒരുവന്റെ നിഷ്കളങ്കമായ അഥവാ പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതരാക്കുന്നതിലൂടെയാണ്. ഇന്ദ്രിയങ്ങളെ ബലമായി നിയന്ത്രിക്കരുത്, മറിച്ച് അവയ്ക്ക് ഉചിതമായ കർമ്മം നൽകണം, അഥവാ ഇന്ദ്രിയങ്ങളെ യഥോചിതമായ കർമ്മങ്ങളിൽ വ്യാപൃതരാക്കണം. നമ്മുടെ ഓരോ ഇന്ദ്രിയം, കൈ, കാല്, കണ്ണ്, മൂക്ക്, ചെവി, ഇതെല്ലാം എന്താണ്? നമ്മൾ നവയുധ സേവനത്തിന് ഓരോ ശരീരഭാഗവും അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു അല്ലെ? അത് ബലമായിട്ട് ചെയ്യുന്നതെല്ലാം നമ്മൾ സ്വമേധയാ വരുന്നതാണ്. അപ്പോൾ അതാണ് ഉചിതമായ കർമ്മം. ഓരോ അംഗത്തിനും ശരീരഭാഗത്തിനും നമ്മൾ നൽകുക. ഇന്ദ്രിയങ്ങൾക്ക് കർമ്മേന്ദ്രിയം ആണെങ്കിൽ ജ്ഞാനേന്ദ്രിയം ആയാലും നൽകുക. ഇന്ദ്രിയങ്ങളെ അങ്ങനെ വ്യാപൃതമാക്കുക. ആകയാൽ പവിത്രമായ അഥവാ പരിഭൂതമായ ഇന്ദ്രിയങ്ങൾ സദാ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതമായിരിക്കുന്നു. ഇന്ദ്രിയ കർമ്മങ്ങളുടെ ഈ പരിപൂർണ അവസ്ഥയെ ഭക്തിയോഗം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ജ്ഞാനം മനസ്സിൽ ജ്ഞാനം നേടണം എന്ന് വെച്ചാൽ താത്വികമായിട്ടുള്ള ജ്ഞാനം നേടണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. പകരം അതേപോലെ തന്നെ തപസ്സികൾ ചെയ്യുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ നിർബന്ധിച്ച് മനഃപൂർവ്വമായിട്ട് ആസ്വാദനത്തിൽ നിന്ന് വിടുവിക്കുകയല്ല വേണ്ടത്. പിന്നെ മറിച്ച് ഇന്ദ്രിയങ്ങളെ സ്വതന്ത്രമായി ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഉപയോഗിച്ച് നമ്മൾ ഭക്തിയോഗയിലോട്ട് പോകണം എന്നാണ് പറയുന്നത്. ജ്ഞാനയോഗയും ധ്യാനയോഗയും അല്ല നമുക്ക് യോജിച്ചത്, പിന്നെ ഏതാണ്? ഭക്തിയോഗയാണ്. നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ച കാര്യങ്ങളാണ് അല്ലെ? ആകയാൽ ഭക്തിയോഗത്തിന്റെ ഈ സവിശേഷ വിവക്ഷയെ സുദൃഢമായിട്ടുള്ളവർ യഥാർത്ഥത്തിൽ ആത്മനിയന്ത്രണമുള്ളവരും വളരെ പെട്ടെന്ന് ഗൃഹസ്ഥ അഥവാ ശാരീരിക ഭൗതിക ബന്ധനങ്ങളെയും ഭഗവത് സേവനത്തിനായി ഉപേക്ഷിക്കാനും കഴിവുള്ളവരാകുന്നു. അപ്പൊ നമ്മൾ ക്രമേണ നമുക്ക് ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്ന് നമുക്ക് അവരോട് അഫെക്ഷൻ ഉണ്ട്, പക്ഷെ അറ്റാച്ച്മെന്റ് ഇല്ല എന്നാണ്. ഭഗവാനോട് നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കും, അഫെക്ഷനും കാണും അല്ലെ? ഭൗതികതയിൽ നമ്മൾ നമ്മൾ അഫെക്ഷൻ ഉണ്ട്, നമ്മൾ കുടുംബം ഉപേക്ഷിക്കാനല്ല, പക്ഷെ നമ്മൾ അമിതമായിട്ടുള്ള അവരോടുള്ള ആ അടുപ്പം അത് മാറ്റുന്നു, അത് ഭഗവാനോട് മാറ്റി
ഭഗവാനോടായിട്ട് മാറ്റുന്നു. ഈ അവസ്ഥയാണ് പരമഹംസ അവസ്ഥയെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയിലെത്തുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരന്മാരോ ഭാര്യയോ ഭർത്താവോ മക്കളോ ഒക്കെ ആയാലും അവരെ എന്താണ് മറ്റു ജീവജാലങ്ങളെ പോലെ അതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പരമഹംസ. എല്ലാം സമഭാവന എന്ന് പറഞ്ഞല്ലേ. അപ്പൊ എല്ലാവരെയും ഒരേപോലെ നമ്മളിപ്പോ എന്താണ് അറ്റാച്ച്മെന്റ് ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബക്കാരോടും അവരോടൊക്കെ നമ്മൾ കൂടുതൽ കൂറ് കാണിക്കും. പക്ഷെ പരമഹംസ അവസ്ഥയിലെത്തിയാൽ എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള അവസ്ഥയിലെത്തും. അപ്പം നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുന്നു. ഹംസങ്ങൾ ജലവും പാലും കലർന്ന മിശ്രിതത്തിൽ നിന്നും വെള്ളം ചേർത്ത പാലിൽ നിന്നും പാൽ മാത്രം പാനം ചെയ്യുന്നു. അതുപോലെ മായയുടെ സേവനത്തിന് പകരം ഭഗവത് സേവനം സ്വീകരിക്കുന്നവരെ പരമഹംസരെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇതെന്താണ്? ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവജാലങ്ങളും എന്ന് വന്നിട്ട് ആ തരത്തിൽ എല്ലാ പേരെയും ഒരേപോലെ കണ്ട് മറ്റേതെന്താണ് എൻ്റെ ആളുകൾ അത് മായയാവും അല്ലേ. മറ്റേതെന്താണ് മാതാജി ഭഗവാൻ. 8-3 മാതാജി. ഇത് നിർത്തുന്നു. അപ്പൊ അങ്ങനെ എന്താണ് പരമഹംസ പദവിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ബാക്കി നമുക്ക് നാളെ ചെയ്യാം. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ